സാക്ഷ്യം നൽകുന്നവർ വേഗത്തിൽ വരുന്നു. ദൈവത്തിന്റെ നമ്മൾ അനുഗ്രഹ സാക്ഷ്യം, ഓരോ സാക്ഷ്യങ്ങളിലൂടെ ദൈവത്തിന്റെ വലിയ കരുണയും ദൈവത്തിന്റെ വലിയ അനുഗ്രഹം പ്രാപിച്ചവരാണ് ഇയാൾ തരെ സാക്ഷ്യം നൽകുന്നത്. ആദ്യമായി സാക്ഷ്യം നൽകുന്നു ആൻമേരി. എൻ്റെ പേര് സീലിയ. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. മകളുടെ പേര് ആൻമേരി. ജനിച്ചപ്പോൾ ജനിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണിൽ പീള കിട്ടും, വേദനയും കണ്ണിൽ നന്നായിട്ട് ചുവപ്പ് കളറും വീർമതി ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചു, വളരെയധികം മരുന്നുകൾ ഒഴിച്ചു, ഒന്നും ഭേദമായില്ല. വേറെ ഡോക്ടറെ കാണിച്ചു, ആ ഡോക്ടർ പറഞ്ഞു ഒരു വയസ്സ് ഉള്ളിൽ മാറിയില്ലെങ്കിൽ കണ്ണ് ചെറിയൊരു അനസ്തേഷ്യ കൊടുത്തിട്ട് അത് ഓപ്പൺ ചെയ്യേണ്ടി വരുമെന്ന്. വ്യാഴാഴ്ച ദിവസത്തെ പ്രാർത്ഥനയിൽ, ഉച്ചതിരിഞ്ഞിട്ടുള്ള പ്രാർത്ഥനയിൽ ഞങ്ങൾ കുടുംബസമേതം വരികയും പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം അച്ഛനെ കാണുകയും ചെയ്തു. അച്ഛൻ പറഞ്ഞു വെള്ളിയാഴ്ച ദിവസം രാവിലെ അരമണിക്കൂർ നേരത്തെ രോഗശാന്തി രോഗികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ വരണം, വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നൊരു സാക്ഷിയാക്കി മാറ്റണമേ, മകളുടെ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനും ഭർത്താവും കുഞ്ഞിനെ കൊണ്ട് വരികയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടെ പേരെഴുതി പ്രാർത്ഥിക്കണം ആരാധനയിൽ എന്ന് പറഞ്ഞു. ആ പേരെഴുതി രണ്ടാമത്തെ ആഴ്ചയിൽ മകളുടെ അവിടെ അച്ഛൻ വിളിച്ച് പറഞ്ഞു രണ്ടുപേരുടെ കണ്ണിൻ്റെ അസുഖം ഭേദമായി മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മകൾ തന്നെയാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, എൻ്റെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ച് അതിനുശേഷം മകളുടെ കണ്ണിലെ അസുഖം പിന്നെ വന്നിട്ടില്ല. ഡോക്ടറെ കാണാനും പോയിട്ടില്ല ഇതുവരെ. കൈയടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുടെ കണ്ണുകളിലെ പ്രത്യേകമായ കണ്ണിലേക്കുള്ള മൂക്കിലേക്കുള്ള ദ്വാരം അവിടെ ഇല്ലാതിരുന്നു കൊണ്ടായിരുന്നു ആ പിള കിട്ടും, അതുപോലെ ചൊറിച്ചൊരു അസ്വസ്ഥത ഉണ്ടായത്. അത്ഭുതകരമായി സൗഖ്യം നൽകിയ ഈ കുഞ്ഞിനെ ഓർത്തുകൊണ്ട് ദൈവത്തോട് നന്ദി പറയാൻ കരങ്ങൾ ഉയർത്തിയടിച്ച് കഥാനം മതി. സാക്ഷ്യം നൽകുന്നു റിബിൻ കെ വില്ലാസ്. യേശുവേ സ്വസ്ത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് റിബിൻ, ഞാൻ പെരുമ്പാവൂരിൽ നിന്ന് വരുന്നു. അമ്മയാണ് മോനുമായിട്ട് പറയുന്നത്. മേമയാണ്. ഞാനാണ് ഇവിടെ വന്ന് പട്ടത്തച്ഛനോട് ഇവന്റെ അസുഖത്തിന്റെ കാര്യം പറയണത്. എന്താണ് ഇവന്റെ അസുഖം? അസുഖം ഇവരില് മൂന്ന് ബ്ലോക്കാന്ന് പറഞ്ഞു. രണ്ട് ആശുപത്രിയിൽ നിന്ന് മടക്കിയവനെ അമൃതയിലാണ് ചികിത്സയുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അമൃതയിൽ പോയി അവർ സ്കാനിങ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം എന്നോട് മോൻ പറഞ്ഞു പട്ടത്തച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ എനിക്ക് ആശ്വാസം കിട്ടും മേമയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പട്ടത്തച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് അച്ഛൻ എന്നോട് പറഞ്ഞു ആരാധന കഴിയുമ്പോൾ വെളിച്ചെണ്ണ കൊണ്ടുപോയി മോന് എത്രയും വേഗം ഒരു പ്രാർത്ഥനയും തന്ന് അവനെ എത്രയും വേഗം അമൃതയിൽ എത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞു ഇവിടെ ചാവറാച്ചൻ്റെ അടുത്ത് നിയോഗം എഴുതി പ്രാർത്ഥിച്ച് കിരീടം എടുത്തു വെച്ച് പ്രാർത്ഥിച്ച് പോവാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് ഇവനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ അച്ഛൻ പരിയാരത്ത് ധ്യാനിപ്പിക്കാൻ വന്നിട്ടുണ്ടായി. അങ്ങനെ പരിയാരത്ത് ധ്യാനിപ്പിക്കാൻ വന്ന സമയത്ത് ഇവനെ അമൃതയിൽ നിന്ന് ഡിസ്ചാർജ് മേടിച്ച് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഇവനെങ്ങനെ ലിവറിലെ ബ്ലോക്കും ദേഹത്ത് തൊടാൻ പറ്റില്ല, നീര് കൈ കൊണ്ട് അപ്പ പൊട്ടും. ആ ഒരവസ്ഥയിൽ വടി കുത്തി പിടിച്ചാണ് അവൻ നടന്നിരുന്നത്. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് അന്ന് രാത്രിക്ക് ഡിസ്ചാർജ് മേടിച്ച് അച്ഛൻ ധ്യാനം കഴിഞ്ഞ് നിൽക്കണ സമയത്ത് ഇവൻ ആ കാറിൽ നിന്ന് ഇറങ്ങി ഓടി അച്ഛൻ്റെ അടുത്ത് വന്നു. അങ്ങനെ അച്ഛൻ ഇവന് വേണ്ടി പ്രാർത്ഥിച്ച് ഇവനെ സൗഖ്യം കൊടുക്കാൻ പ്രാർത്ഥിച്ച് ഒരു മിഠായി കൊടുത്ത് അച്ഛൻ ഇവനെ പറഞ്ഞ് യാത്രയാക്കി. അങ്ങനെ മോൻ വിജയിച്ച് ജെറുസലേം കൂടാരത്തിൽ വന്ന് വചനം വന്ന് പ്രാർത്ഥിച്ച് സാക്ഷ്യം വന്ന് പറയണമെന്നും പറഞ്ഞു. അങ്ങനെ അവൻ്റെ ഓപ്പറേഷൻ വിജയകരമായി കഴിഞ്ഞ് 50% പോലും അവനെ കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. 1.5 മാസത്തിൻ്റെ ഉള്ളിലാണ് അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ ഓപ്പറേഷൻ വിജയിച്ച് ഇപ്പം അവന് ശരീരസൗഖ്യമൊക്കെ കൊടുത്ത് അവൻ 30 December ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പം അവൻ സാക്ഷ്യം പറയാൻ അവന് വേണ്ടി ഞാൻ പറയുന്നു. രണ്ടു പേര് അവനും പറഞ്ഞു. അതായത് ഈ ഓപ്പറേഷന് മുമ്പ് ഒരു ദിവസം ഇങ്ങനെ നീര് വെച്ച് വയറ് പൊട്ടണ ഒരവസ്ഥയുണ്ടായി. ആ സമയത്ത് അച്ഛൻ തന്നൊരു പ്രാർത്ഥന ഉണ്ടാവും, പ്രാർത്ഥന ഉണ്ടായിരുന്നു യേശുവേ അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ കഴുകി പൂർണ്ണമായി സൗഖ്യപ്പെടുത്തണമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഇരുന്ന ഒരു ദിവസം വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെട്ടു. അന്ന് യേശുവിൻ്റെ
ആണിപ്പാടുള്ള കൈ എന്നെ സ്പർശിച്ചു, എൻ്റെ എന്നെ സ്പർശിച്ചു, എൻ്റെ വയറൊക്കെ വളരെ നീര് വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ യേശു എന്നെ വയറ്റിൽ ആണിപ്പാടുള്ള കൈകൊണ്ട് സ്പർശിച്ചതിന് ഇതിനെ വരുവായിട്ടാണ് ഡോക്ടർമാർക്ക് രോഗം തിരിച്ചറിയാൻ സാധിച്ചതും പിന്നെ ഈ ഓപ്പറേഷൻ അത്ഭുതകരമായി വിജയിച്ചതും. യേശു ശാസ്ത്രം യേശുവിനാണ് 90% ജീവൻ തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്ന റിബിനാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് പ്രത്യേകമായി കൊടുത്ത പ്രാർത്ഥന, അന്ന് രാത്രിയിൽ യേശുവിന്റെ ആണിപ്പാടുള്ള കരം നീര് വന്ന് വയറ് പൊട്ടാനാ പോകുന്നത്, ആ സമയത്ത് കർത്താവാണ് പ്രേരണ കൊടുക്കുന്നത്. കർത്താവിന്റെ കരുണയാണ് അവനെ അത് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ റിബിൻ അത് പ്രാർത്ഥിച്ചു, കർത്താവിന്റെ കരം ഒന്ന് സ്പർശിക്കുന്ന പോലെ തോന്നി. അതിനുശേഷം ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷം പരിഹാരത്തിൽ നടക്കുന്ന ധ്യാന അവസരത്തിൽ നടക്കാനോ എഴുന്നേൽക്കാനോ പറ്റാത്ത റിബിൻ എന്നെ കണ്ട മാത്രയിൽ ആരാധന കഴിഞ്ഞ് നിൽക്കുകയാണ് ഞാനും സംഘവും. അതിനിടയിലൂടെ തിരക്കി കയറി വന്ന റിബിൻ ഓർക്കുന്നുണ്ട്, അന്ന് വന്ന റിബിൻ അല്ല ഇന്നിവിടെ നിൽക്കുന്നത്, ശോഷിച്ച് രണ്ട് എല്ലുകൾ മാത്രം കുത്തി നടക്കുന്ന റിബിൻ ഇന്ന് മിടുക്കനായി നാൾത്താരെ സാക്ഷി നൽകുകയാണ്. നോക്കിയക്കാരങ്ങൾ ഉയർത്തി അടിച്ച് നല്ല ദൈവത്തെ മഹത്വപ്പെടുത്താൻ രോഗികളുടെ കർത്താവ് അലിവ് കാണിക്കുന്നു, തകർന്നവരെ കർത്താവ് അലിവ് കാണിക്കുന്നു, കരുണ കാണിക്കുന്നു. കാരണം ഉയർത്തി അടിച്ച് നന്ദി പറഞ്ഞു. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിന്റെ കാണിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. സാക്ഷ്യം നൽകുന്നു ആലീസ്. എന്റെ സ്ഥലം ചിറക്കൽ. എന്റെ പേര് ആലീസ് ജോസ്. ഞാൻ എന്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. കഴിഞ്ഞ മാസം എന്റെ മകൻ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങി നെടുമ്പാശ്ശേരിയിലെത്തി തടസ്സങ്ങൾ വന്നു, തിരിച്ചു പോന്നു. അത് കഴിഞ്ഞു 5-6 ദിവസം കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞു പോയി. അവിടെ ചെന്ന് അവിടെ നിന്ന് പോവാൻ പറ്റിയില്ല. അവർ ബോംബയ്ക്ക് കയറ്റി വിട്ടു. അവിടെ പോയി 1 ആഴ്ച കഴിഞ്ഞിട്ടും പോവാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ മകൻ വിളിച്ചു പറഞ്ഞു, അമ്മേ ഇനി ഇത് പോകാൻ പറ്റുന്നു തോന്നുന്നില്ല, ഞാൻ തിരിച്ചു വരികയാണ് ചിറക്കരിക്കുന്നു പറഞ്ഞു. ഞാൻ കരഞ്ഞു വിളിച്ചു ജെറുസലേം നാഥനെ, ജെറുസലേം നാഥ എൻ്റെ മകൻ അങ്ങോട്ട് പോവാണ്ട് ഇങ്ങോട്ട് വരാണ്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാൻ 3 ആഴ്ച ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞു. രാത്രി 12 മണിയായപ്പോ തിരിച്ചു വരുന്നു പറഞ്ഞ ദിവസം ഫോൺ വന്നു, അമ്മേ ഞാൻ പ്ലെയിനിൽ കയറിയിരുന്നു, എനിക്ക് എല്ലാ തടസ്സങ്ങളും മാറി ഞാൻ പോകണമെന്ന് പറഞ്ഞു. അന്ന് രാത്രി 12 മണിക്ക് എനിക്ക് അപ്പൊ തന്നെ ഇങ്ങോട്ട് ഓടി വരണമെന്നാണ് എന്റെ വിചാരം. രാത്രി വരാൻ പറ്റുന്നില്ലോ. ഞാൻ പിറ്റേ ദിവസം വെള്ളിയാഴ്ചയായിരുന്നു ഇവിടെ വന്ന് കരഞ്ഞു വിളിച്ചു പറഞ്ഞു, കുറെ അപേക്ഷിച്ചു. 2 ആഴ്ച പിന്നെയും വന്ന് നിയോഗം വെച്ച് പറഞ്ഞു ഗൾഫിലേക്ക് പോകാൻ വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മക്കൾ തടസ്സമുണ്ടെങ്കിൽ നമ്മുടെ ജെറുസലേം അതിനെ വിളിച്ചു അപേക്ഷിച്ചാൽ എല്ലാം അവിടെ നിന്ന് ഒരുക്കിത്തരും. യേശുവേ നന്ദി, യേശുവേ ശോസ്ത്രം, യേശുവേണ്ടി പറയാം. വിദേശ യാത്ര തടസ്സങ്ങൾ എടുത്തു മാറ്റാൻ പ്രത്യേകമായി ഈ കാരുണ്യ വർഷത്തിൽ പരിശുദ്ധമ്മ പ്രത്യേകമായി വെളിപ്പെടുത്തി തന്നതനുസരിച്ചാണ് കുരുക്കുകൾ ഒഴിക്കുന്ന മാതാവിന്റെ പ്രാർത്ഥന റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ ദിവസങ്ങളായി നിങ്ങൾക്ക് അത് കഴിഞ്ഞ പ്രാവശ്യം വന്ന് അടിച്ചു തീർന്നിട്ടുണ്ട്, വെബ്സൈറ്റിൽ അത് കൊടുത്തിട്ടുണ്ട്. കുരുക്കുകൾ ഒഴിക്കുന്ന അമ്മ, ഏതെങ്കിലും ബന്ധനത്തിൽ പെട്ടിരിക്കുന്ന വസ്തു വിൽപ്പന നടക്കുന്നില്ല, സന്താന ഭാഗ്യം ഉണ്ടാകുന്നില്ല, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്ക് പോകാൻ പറ്റുന്നില്ല, കുരുക്കുകൾ ഒഴിക്കുന്ന അമ്മ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ജെറൂസലമിൽ നടക്കുന്ന കുരിശന്റെ ആശ്വാസ സമയത്ത് അപ്രകാരമുള്ളവർ ഉണ്ടായിരിക്കും ചെയ്യുക. കൈകളടിച്ച് നല്ല ദൈവത്തിൽ നന്ദി പറയാം. സാക്ഷ്യം നൽകുന്നു രാജീവ്. ഈശോമിശിഹായ്ക്കും സുഖിയായിരിക്കട്ടെ. എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എനിക്കറിയില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് രാജീവ് എന്നാണ്. ഭാര്യ രാജി, മകൾ മിലേന സീലിയോ വാലന്റീന, 10 വയസ്സും 4 വയസ്സും പ്രായമുള്ള 2 പെൺകുട്ടികളാണ് എനിക്കുള്ളത്. ചെറുപ്രായം മുതൽ യേശു ക്രിസ്തുവിൻ്റെ വചനങ്ങൾ, പാട്ടുകൾ ഇവയോടൊക്കെ എനിക്ക് വല്ലാത്ത മമതയായിരുന്നു. സത്യം പറഞ്ഞാൽ 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചർ ചോദിക്കും, അല്ലെങ്കിൽ 8-ാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ടീച്ചർ ചോദിക്കും, എന്താവാനാണ് ആഗ്രഹം? എനിക്ക് പള്ളിയിൽ അച്ഛനാവണം. ഇതാണ് ഞാൻ പറയാറുള്ളത്. എന്തായാലും ആലപ്പുഴ ബിഷപ്പ് പീറ്റർ എം ചേനപ്പറമ്പിൽ അദ്ദേഹം
അദ്ദേഹത്തിന്റെ കൊച്ചു കൂട്ടുകാരനായിരുന്നു ഞാൻ. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ പള്ളിയിലച്ഛനാവണ്ട, നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് പള്ളിയിലച്ഛനാവണ്ട. ഞാൻ ഒരു ഹിന്ദുമത വിശ്വാസിയാണെന്ന് പറഞ്ഞുവല്ലോ. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറയുണ്ടായി, ഈ ലോകത്ത് ജനിച്ച് മരിച്ച് ആരാധനയ്ക്ക് അർഹനായ ഒരാൾ ഉണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു തന്നെയാണ്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ക്രിസ്തു ജനിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കണ്ണീര് കൊണ്ടല്ല, എന്റെ ഹൃദയ രക്തം കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കാൽപാദങ്ങൾ കഴുകുമായിരുന്നു എന്ന്. നോക്കൂ, ക്രിസ്തുവിനെ പുകഴ്ത്തുവാൻ ഇതിൽ കൂടുതൽ എന്തു വാചകമാണ് വേണ്ടത്? ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് പറഞ്ഞ വാക്കുകളാണിത്. ഒരു ഹിന്ദു സാമൂഹിക പരിഷ്കർത്താവ് പറഞ്ഞ വാക്കുകളാണ്. ക്ഷമിക്കുക, ഞാൻ ആവശ്യമില്ലാത്ത എന്നൊക്കെ പറഞ്ഞു പോകുന്നു. ഇനി എന്റെ രോഗവിധത്തിലേക്ക് അടയ്ക്കാം. ഞാൻ വടക്കഞ്ചേരിയിലാണ് താമസം. വടക്കഞ്ചേരിയിലെ അസ്ദ ബക്കസാൻ റെസ്റ്റോറൻറ്റിലെ ഒരു ജീവനക്കാരനാണ്. കുറെ കാലങ്ങളായി, കുറച്ച് നാളുകളായി എനിക്ക് ശക്തമായ തലവേദന. എത്ര വർഷം? വർഷം എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ചെറുപ്രായത്തിൽ എങ്ങോ വീണതാണ് എന്നാണ് എന്റെ ഓർമ്മയിൽ പോലും ഇല്ലാത്ത സമയത്ത് ഞാൻ വീണപ്പോൾ സംഭവിച്ചതാണെന്നാണ് എനിക്ക് അടുത്ത കാലത്താണ് അത് അറിയാൻ കഴിഞ്ഞത്. നിരന്തരമായ തലവേദന മൂലം വടക്കഞ്ചേരിയിലുള്ള മിക്കവാറും എല്ലാ ഡോക്ടർമാരെയും കണ്ടു. പിന്നെ പാലക്കാട്ടേക്ക് മാറി, തൃശ്ശൂരിലേക്ക് മാറി. തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ സ്കാൻ ചെയ്തു. തുടർന്ന് ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞു. പാലക്കാടുള്ള പാലന ഹോസ്പിറ്റലിലെ ന്യൂറോളജിസ്റ്റിനെ കണ്ടു. അദ്ദേഹം MRI ചെയ്യിച്ചു. അദ്ദേഹം പറഞ്ഞു, ഒരു 8 ഇഞ്ചക്ഷൻ ഈ പുരികത്തിന്റെ മുകളിൽ 2-3 എണ്ണം, ബാക്കിൽ 2 എണ്ണം, അങ്ങനെ 8 ഇഞ്ചക്ഷൻ എടുക്കണമെന്നും ഒരു ഇഞ്ചക്ഷന്റെ വില 2 ലക്ഷം രൂപയാണെന്ന് പറയുകയും ചെയ്തു. 2 ലക്ഷം രൂപ, 8×2=16 ലക്ഷം രൂപ. മറ്റേ സ്നേഹനിധിയായ, അല്ലെ, എന്നെ സ്നേഹിക്കുന്ന എന്റെ മുതലാളി പറഞ്ഞത്, സാർ ആ മരുന്ന് എഴുതിത്തരുമെന്നാണ്. എനിക്ക് ഏതായാലും 16 ലക്ഷം രൂപ എടുത്ത് മരുന്ന് വാങ്ങിക്കാനുള്ള സാമ്പത്തിക ഭദ്രതയൊന്നുമില്ല. എന്റെ മുതലാളി പറഞ്ഞു, ആ മരുന്ന് എഴുതിത്തന്നോളൂ സാർ. ഞാൻ മറ്റൊരു ഡോക്ടറെ, കാരണം 16 ലക്ഷം രൂപ എന്ന് പറഞ്ഞ ഉപ്പാപ്പ കളിയൊന്നുമല്ല, ഞാൻ മറ്റൊരു ഡോക്ടറെ കണ്ടു. അദ്ദേഹം പറഞ്ഞ്, ഈ മരുന്ന് ഉപയോഗിച്ചാൽ ഒരുപക്ഷെ താങ്കളുടെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോകുവാൻ സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ എന്തെങ്കിലും സൈഡ് എഫക്ട് ഉണ്ടായാൽ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകേണ്ടതായിട്ട് വരും. ഗുഡ്. ഏതായാലും മറ്റൊന്നും ചിന്തിച്ചില്ല. എന്റെ ശരീരത്തിന്റെ തടി അനുദിനം വർദ്ധിച്ചു വരികയാണ്, വീർത്ത് വീർത്ത് വരുന്നു. ഞാൻ പൊട്ടിപ്പോകുവോ എന്നുള്ള അവസ്ഥയിലായി. അങ്ങനെ തിരുവനന്തപുരം ശ്രീ ചിത്ര ഹോസ്പിറ്റലിലേക്ക് എന്നെ റെഫർ ചെയ്തു. ഞാൻ അവിടെ പോയി, അവിടെയും ചെന്ന് പരിശോധനകളൊക്കെ നടത്തി. ദിനംതോറും എന്റെ തടി വീർത്ത് വരുന്നു. അപ്പൊ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നേരത്തെ എന്റെ 4 വയസ്സുള്ള കുട്ടിയെയും 10 വയസ്സുള്ള കുട്ടിയെയും ക്ലാസ്സിൽ നിന്ന് വെളിയിൽ വിളിച്ചു വരുത്തി കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് കരഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം ഞാൻ തീർന്നു പോകുന്ന സമയം എന്നുള്ള എന്റെ മനസ്സ് പറയുന്നു. കാരണം അത്തരം ഒരു അവസ്ഥയിലാണ് ഞാൻ പോകുന്നത്. എന്റെ മുതലാളിമാർക്കും വളരെ വിഷമമുണ്ട്, അവർക്ക് എന്നെ വളരെ സ്നേഹിക്കുന്നവരാണ് അവര്, അവർക്കും വളരെ വിഷമമുണ്ട്, എല്ലാവർക്കും എന്റെ സുഹൃത്തുക്കൾക്കൊക്കെ വലിയ വിഷമമുണ്ട്. ഞാൻ നീട്ടിപ്പോകുന്നുണ്ടോ അച്ഛോ? അച്ഛോ ഞാൻ നീട്ടിപ്പോകുന്നുണ്ട്, ചുരുക്കി. സോറി. അപ്പോൾ അങ്ങനെ വന്നു, ഡോക്ടർ കണ്ടിട്ട് ഞാൻ തിരിച്ചു വന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ദിവസം പട്ടത്തച്ഛനെ ആയി കൂട്ടിക്കാഴ്ച നടത്തുവാനുള്ള ഒരു അവസരം എനിക്കുണ്ടായി. അച്ഛൻ പറഞ്ഞു, രാജീവ് നാളെ ഇന്നു മുതൽ വിക്സ് പുരട്ടരുത്, 1.5 ഡപ്പി വിക്സ് ഞാൻ ദിനംതോറും പുരട്ടുമായിരുന്നു. എന്റെ മുതലാളിമാർക്ക് വളരെ വിഷമമുണ്ടായിരുന്നു. ഞാൻ ഒരുമാതിരി ഒരു വല്ലാത്ത അവസ്ഥയിൽ ഞാൻ ചേറിലിരിക്കുക തന്നെ, ഒരു ഊർജ്ജസ്വലതയും ഇല്ലാതെ. അച്ഛൻ പറഞ്ഞു, ഇന്നു മുതൽ രാജീവ് വിക്സ് പുരട്ടരുത്. ഞാൻ അനുസരിച്ചു.
പല പ്രാവശ്യം തലവേദന വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അച്ഛൻ പറഞ്ഞതല്ലേ, ഉപയോഗിക്കണ്ട. സത്യം പറയട്ടെ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി, കുറച്ചാഴ്ചകളായി എന്റെ ശരീരത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല, യാതൊരുവിധ വിഷമങ്ങളുമില്ല, തലവേദനയും ഇല്ല. എന്തു മിറക്കളാണ് ഇവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും അച്ഛന്റെ കരസ്പർശനവും അച്ഛന്റെ പ്രാർത്ഥനയും ജെറുസലേമിലെ കൂട്ടായ്മയും എല്ലാം എന്നെ സഹായിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. രാജീവിന്റെ ഈ മുതലാളി ഇവിടെ ഉണ്ടെന്ന് വരാനായിട്ട്, മുതലാളിയുടെ ഈ പ്രദേശത്ത് ഉണ്ടെങ്കിൽ, ഇവിടെ ഉണ്ടെങ്കിൽ രാജീവിന്റെ മുതലാളി ഇവിടെ ചിലപ്പോ ഒരുമിച്ച വന്ന് ഇവിടെ ഉണ്ടായിരുന്നു, ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ വിധത്തിൽ ലക്ഷക്കണക്കിന് പണം ചെലവഴിച്ച് ഒരു വലിയ ഒരു ചികിത്സയ്ക്ക് പോകാതെ ദൈവത്തിൽ വിശ്വസിച്ച രാജീവും രാജീവും ഇന്ന് അതീവ സന്തോഷത്തിലാണ്. ഈ അടുത്ത ദിവസം ഞങ്ങൾ ഇവിടെ ഇന്ന് സഹ്യോനിലേക്ക് പോകും വഴിക്ക് അവിടെ കണ്ടപ്പോൾ രാജീവിന്റെ മുഖവും അവൻ അന്ന് പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ദൈവം എത്രയൊക്കെ കരുണാമയനാണ്. വർഷങ്ങളായി ചികിത്സ നടത്തി ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ട അത് മുഴുവൻ കർത്താവ് പ്രത്യേകമായി നിമിഷത്തിൽ അത് എടുത്തു മാറ്റിയ സന്തോഷമാണ്. വേറെ അവസരത്തിൽ രജീവിന്റെ സാക്ഷ്യം നമുക്ക് നമ്മുടെ ധ്യാനമന്ത്രി കേൾക്കാവുന്നതാണ്. നമുക്ക് ഈ സമയം കരങ്ങൾ ഉയർത്തിയടിച്ച് നല്ല ദൈവത്തോടെ നമുക്ക് നന്ദി പറയാം. കരങ്ങൾ ഉയർത്തിയടിച്ച് ഈശോയുടെ ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ലോകമെമ്പാടും വിട്ടുമാറാത്ത തലവേദന, പനി, മൈഗ്രെയിൻ, ഇപ്പറ പകർച്ചവ്യാധി മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആളുകളുണ്ടെങ്കിൽ അവരെ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ കർത്താവ് സുഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കർത്താവ് സന്ദേശങ്ങൾ അറിയിക്കുകയാണ്. കരമുയർത്തി കഥാനെ ശരിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവ് നീ സ്പർശിക്കണം യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ മഹത്വം, മഹത്വം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തല പൊട്ടി പൊളിയുന്ന നാലു പേരെ അത്ഭുതകരമഴുതത്തിൽ ഇപ്പോൾ സ്പർശിക്കുന്നുണ്ട്, സാക്ഷിയാക്കി മാറ്റുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സാക്ഷ്യം നൽകുന്നു സിജോ. എന്റെ പേര് സിജോ, സ്ഥലം തോയ്ക്കവ്. ഞങ്ങളുടെ 9 വെള്ളിയാഴ്ച നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് 5 വെള്ളിയാഴ്ച എനിക്ക് ഇന്റർവ്യൂ കോൾ വന്നു. 7 വെള്ളിയാഴ്ച ഞാൻ ജോലി കയറി. എവിടെയാണ് ജോലി കിട്ടിയത്? ഗാഡ്ജിയോൺ, കാക്കനാട്. എവിടെ? ഇവിടെ വന്ന 9 വെള്ളിയാഴ്ച. ഇതൊരു യുവാവിന്റെ ഒരു സാക്ഷ്യമാണ്. ഇന്ന് ശുശ്രൂഷ കഴിയുമ്പോൾ ഇവിടെയുള്ള പ്ലസ് 1 തുടങ്ങി 35 വയസ്സ് താഴെയുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായൊരു ശുശ്രൂഷ. ഇതുവരെ ഇന്നോളം ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ള എല്ലാ യുവജനങ്ങളും ഇവിടെ കൂടിച്ചേരണം. കർത്താവിന് വലിയൊരു സാക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ്. അതുമാത്രമല്ല, അവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ മെസ്സേജ് കിട്ടിയ കാര്യം ഇന്ന് രാവിലെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശുശ്രൂഷ കഴിഞ്ഞ ഉടനെ തന്നെ പ്ലസ് 1 തുടങ്ങിയിട്ട് 35 വയസ്സ് താഴെയുള്ള എല്ലാ മക്കളും അതിനകത്ത് ശുചിച്ചുകൊണ്ടായിരിക്കണം. കർത്താവിനോട് നമുക്ക് നന്ദി പറയാം. ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് നടക്കുന്നവര്, പഠിച്ചിട്ട് മാർക്ക് കിട്ടാത്തവര്, വലിയ നിരാശയുള്ളവര്, വിവാഹത്തിന് വേണ്ടി വിവാഹാലോചന നടക്കാത്തവര്, അപ്രകാരമുള്ളവര് ഇന്ന് പ്രത്യേകമായ വിധത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ യുവജനങ്ങളെ ഇന്നത് കഴിഞ്ഞിട്ട് ഞാൻ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. കൈയടിച്ച നല്ല ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ആദ്യത്തെ ശമ്പളമാണ് കർത്താവിനെ സമർപ്പിച്ചത്. കൈയടിച്ച് കർത്താവിനെ നമുക്ക് നന്ദി പറയാം. സാക്ഷി നൽകുന്നു ലില്ലി ജോസ്. യേശുവേ നന്ദി, യേശുവേ സ്വസ്ത്രം. എൻ്റെ പേര് ലില്ലി ജോസ്, സ്ഥലം കണ്ടശങ്കടവ്. ഞാൻ യുവജനകൂടാരത്തിൽ വന്നിട്ട് സാധിക്കുമ്പോഴൊക്കെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഒരു കൊല്ലം മുന്നേ 2 ഓപ്പറേഷൻ അടുത്തടുത്ത് ചെയ്യേണ്ട വന്നു. ആദ്യം യൂട്രസിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ബട്ടക്കിലൊരു ട്യൂമറുള്ള വിവരം അറിയണത്. ആ അറിഞ്ഞതിൻ്റെ ശേഷം ഞാനിവിടെ ജെറുസലേംനാഥൻ്റെ അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും 7 വെള്ളിയാഴ്ചകളിൽ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഓപ്പറേഷന് ആദ്യത്തെ ഓപ്പറേഷനിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. 2 ഓപ്പറേഷൻ നിശ്ചയിച്ചു. MRI ചെയ്തപ്പോൾ ട്യൂമർ ഭയങ്കര വലിപ്പമുള്ള ഇതായിരുന്നു. അതിൻ്റെ മീത കൂടെ ഞരമ്പ് ഇങ്ങനെ കവർ ചെയ്ത് പോയിട്ടുള്ളത് കാരണം ഓപ്പറേഷൻ സീരിയസ് എന്നാണ് പറഞ്ഞത്.
ഓപ്പറേഷത്തിൻ്റെ തലേ ദിവസം ഓപ്പറേഷത്തിനൊക്കെ ഒരുങ്ങി. ഓപ്പറേഷത്തിൻ്റെ തലേ ദിവസം ഞാനിവിടെ വട്ടത്തച്ഛന് ഒരു 10 മണി കഴിഞ്ഞപ്പോൾ വിളിച്ചു. അച്ഛൻ ധൈര്യമായിട്ട് ഓപ്പറേഷത്തിന് ഒരുങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അന്ന് തന്നെ രാത്രി ഓപ്പറേഷത്തിൻ്റെ തലേ ദിവസം എൻ്റെ കാലുകൾക്ക് തളർച്ച സംഭവിക്കും, ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വരും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഓപ്പറേഷൻ സീരിയസ് ആണെന്നും പറഞ്ഞു. പിറ്റേ ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞു, 2-3 കുപ്പി ബ്ലഡ് കയറ്റേണ്ടി ഒക്കെ വന്നു. പക്ഷേ ഓപ്പറേഷൻ വളരെ വിജയകരമായി. 4-ാമത്തെ ദിവസം ഞാൻ നടന്നു തുടങ്ങി, കാല് താഴത്ത് മുട്ടി നടന്നു തുടങ്ങി. യാതൊരു കുഴപ്പം ഓപ്പറേഷനെ സംബന്ധിച്ച് പിന്നെ ഉണ്ടായില്ല. പിന്നെ എനിക്ക് ട്യൂമറായതുകൊണ്ട് റേഡിയേഷൻ ചെയ്യേണ്ട കാര്യമാണ് ഡോക്ടർമാർ പറഞ്ഞത്. 2 പ്രാവശ്യം എഴുത്തു തന്നു റേഡിയേഷന് വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു. അതേസമയം 2-3 കൊല്ലമായി ഞാൻ ഹാർട്ടിന് കുറച്ച് ബ്ലഡ് ക്ലോട്ടിംഗ് ഉള്ളതുകൊണ്ട് 3 കൊല്ലമായിട്ട് മരുന്ന് വേറൊരു ഡോക്ടർ മരുന്ന് കഴിച്ചിരുന്നു. ഈ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ആ മരുന്ന് കഴിക്കേണ്ട വന്നില്ല. ഷുഗറിനുള്ള മരുന്ന് മാത്രമേ പിന്നെ കഴിച്ചുള്ളൂ. 1.5 മാസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പിന്നെ റിസൾട്ട് വന്നത്. ആദ്യം റിസൾട്ട് വന്നതിൽ ക്ലിയർ ആയിരുന്നില്ല. 2-ാമത് റിസൾട്ട് വന്നതിൽ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യണ്ട, യാതൊരു കുഴപ്പമില്ല. 2 മാസം കൂടുമ്പോൾ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചെക്കപ്പ് മാത്രം നടത്തിയാൽ മതി. കൈയടിച്ച് നല്ല രീതിയിൽ നമുക്ക് ഉയർത്തിയടിച്ച് സാക്ഷ്യം നൽകുന്നു ജോളി ലില്ലി ജോസ്. ജോളി പേര് ജോളി, വീട് ഒല്ലൂര്. ഞങ്ങളുടെ തടസ്സപ്പെട്ട് കിടന്ന 3 വർഷത്തെ തടസ്സപ്പെട്ട വീടിൻ്റെ വിൽപ്പന അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ പറഞ്ഞു ഇവിടെ പറ്റുന്ന വെള്ളിയാഴ്ചകളിൽ ശുശ്രൂഷയ്ക്ക് വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 1 വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ ഭവനം നല്ല വിലയ്ക്ക് വിറ്റുപോവുകയും കടബാധിത വീടി വേറൊരു ഭവനം ഞങ്ങൾക്ക് പണിയുവാനും സാധിച്ചു. യേശുവേ നന്ദി. യേശുവേ കൈകളടിച്ച് നല്ല ദൈവത്തോടെ നമുക്ക് നന്ദി പറയാം. വസ്തു വിൽപ്പനകൾ കർത്താവ് നടത്തി കൊടുക്കുന്നവർക്ക് നന്ദി പറയാം. എൻ്റെ പേര് മിൻഡോ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ 3-4 മാസങ്ങൾക്ക് മുമ്പ് മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് ദൈവം കൈപിടിച്ചുയർത്തിയ ഒരു വലിയ സാക്ഷ്യവുമായിട്ട് ഞാനിവിടെ വന്നിരുന്നു. അതിനുശേഷം 1 മാസവും ഞാൻ ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകാറുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ചെക്കപ്പിന് പോയപ്പോൾ എൻ്റെ ലിവറിൻ്റെ SGOT കൗണ്ട് വളരെ കൂടുതലായി നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു Hepatitis BC അതിൻ്റെ വൈറസ് പോസിറ്റീവ് ആകാൻ ചാൻസ് ഉണ്ടെന്ന്. ആ മാസത്തെ ആദ്യ വെള്ളിയാഴ്ച തന്നെ ഞാനിവിടെ വന്നു. മാതാവിൻ്റെ അരികിലിരുന്ന് പ്രാർത്ഥിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്താൻ എന്നെ അനുവദിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ തിരിച്ചുപോയി. പിറ്റത്തെ മാസം ചെക്കപ്പിന് വേണ്ടി പോയി. ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ എൻ്റെ എല്ലാം നെഗറ്റീവാണ്, നോർമലാണ്, യാതൊരു രീതിയിലുള്ള കുഴപ്പവുമില്ല. ദൈവമേ നിന്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സ്തുതിയും ആരാധനയും കൃതജ്ഞതയും എന്നും അവിടുത്തേക്ക് മാത്രം. ബാംഗ്ലൂരിൽ നിന്നും ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷിക്കുന്ന മിൻഡയുടെ ജീവിത സാക്ഷ്യമാണ്. പ്രിയപ്പെട്ടവരെ, നീ വിശ്വസിച്ച് എത്ര സഹനമുണ്ടായാലും എത്ര ക്ലേശങ്ങളുണ്ടായാലും എന്ത് ചെലവ് ചെയ്താലും കർത്താവിന്റെ വചനത്തിന് നീ വില കൊടുത്താൽ അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടുന്നു എന്നുള്ള 2-ാമത്തെ സാക്ഷ്യമാണ് ഇന്ന് മിൻഡോ ഈ അൽത്താരിയിൽ ഇവിടെ സാക്ഷ്യം നൽകുന്നത്. കയ്യിലടിച്ച് നല്ല ദൈവത്തോടെ നമുക്ക് നന്ദി പറയാം. നമുക്ക് സാക്ഷ്യം നൽകുന്നു. എൻ്റെ പേര് സിജി, ഞാൻ മുപ്പുളേത്ത് നിന്ന് വരികയാണ്. ഞാൻ വീടില്ലാണ്ട് വളരെയേറെ വിഷമിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ഞാൻ ജെറുസലേമിലേക്ക് വരികയും ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു, സാധിക്കാവുന്ന വെള്ളിയാഴ്ചകളിൽ ഞാൻ ഇവിടെ വന്ന് ഈശോയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ഈശോ ഒരു ഭവനം നൽകുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈശോ എനിക്കൊരു വീട് നൽകി അനുഗ്രഹിച്ചു. ഈശോയെ നന്ദി. കൈകളടിച്ച് നല്ല ദൈവത്തോടെ നമുക്ക് നന്ദി പറയാം. നമുക്ക് കരങ്ങൾ ഉയർത്തി അടിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ തിന്നിട്ടില്ല, മലയാളങ്ങൾ തോന്നിട്ടില്ല.